തുമ്മല് മുമ്പത്തേക്കാളും നല്ല കുറവുണ്ട്. ഇപ്പൊ മോന്റെ കയ്യ അങ്ങനെ മൂക്കുമ്പലം തട്ടി കഴിഞ്ഞാൽ അങ്ങനെ അങ്ങോട്ട് തുമ്മല് വരുന്നില്ല. എന്ന് വെച്ചാല് ഇടയ്ക്കുണ്ട്. 2 ദിവസം മുമ്പ് ഇതുപോലെ ഉണ്ടായിരുന്നു. ഇപ്പൊ മരുന്ന് കഴിച്ചു തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ട് അന്ന് മാത്രം ഉണ്ടായുള്ളൂ. പിന്നെ ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ മിക്ക ദിവസം ഉണ്ടാവും. ഇപ്പൊ ചില ദിവസങ്ങൾ ചെറുതായിട്ട് തുടങ്ങും, അങ്ങനെ 2-3 പ്രാവശ്യമൊക്കെ ആയിട്ട്. പിന്നെ അങ്ങനെ അത് അവസാനിച്ചു പോകും. പിന്നെ തൊണ്ട ചൊറിച്ചലും മൂക്കിന്റെ ഇങ്ങനെ അടവും അതൊന്നും വരുന്നില്ല. അപ്പൊ മാറിപ്പോന്ന് വിചാരിക്കുന്നു 3 മാസം കഴിക്കുമ്പോ. ഇത് ഇപ്പൊ ഡെയിലി എന്ന് പറഞ്ഞ പോലെ ആയി വന്നപ്പോഴേ ഇപ്പൊ കുറവ് വന്നിട്ടുണ്ട് അതിന്.